തുമ്മലിന് പ്രതിവിധി. നിരവധി പേർക്കുണ്ടാകുന്ന ഒരു പ്രശ്നമാണ് തുമ്മൽ. തുമ്മലിന്റെ ശക്തിയിൽ ചിലപ്പോൾ ചിലർക്ക് മലമൂത്രങ്ങൾ വരെ അറിയാതെ പോകാറുണ്ട്. നാം കഴിക്കുന്ന മോശമായ ഭക്ഷണമാണ് ഒരു പരിധിവരെ തുമ്മലിന് കാരണമാകുന്നത്. ഇന്നത്തെ ഭക്ഷണ വസ്തുക്കൾ മോശമായത് കാരണം ശരീരത്തിൽ ആവശ്യത്തിനുള്ള രക്തം, ശരീരബലം എന്നിവ ഉണ്ടാകില്ല. ഇത് ഭാവിയിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. അതുകൊണ്ട് തന്നെ ശരിയായ ഭക്ഷണക്രമം നമ്മൾ പിന്തുടർന്നാൽ ജീവിതശൈലി രോഗങ്ങളെ നേരിടാനാകും. തുമ്മലുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തുമ്മൽ സ്ഥിരമായുള്ളവർ ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് ജ്യൂസ് എന്നിവ കുടിക്കുന്നത് നല്ലതാണ്. മോരോ തൈരോ കഴിക്കുന്നത് ഒഴിവാക്കുക. പഞ്ഞിമെത്തയിൽ കിടക്കുന്നത് തുമ്മൽ ഇല്ലാതാക്കും. മുറിയിൽ ശുദ്ധവായു കിട്ടുന്ന തരത്തിൽ വാതിലുകളും ജനലുകളും തുറന്നിടുക. സത്ത് കൂടുതലുള്ള ഭക്ഷണങ്ങൾ ശീലിക്കുക. ശുദ്ധമായ വെളിച്ചെണ്ണ തലയിൽ തേച്ചു കുളിക്കുന്നത് തുമ്മലിന് നല്ലൊരു പ്രതിവിധിയാണ്. ന്യൂസ് ഡെസ്ക് ആരോഗ്യമിത്രം.